വൻ നാശനഷ്ടങ്ങളുണ്ടാക്കുന്ന ചുഴലിക്കാറ്റുകളാണ് ചില പ്രത്യേക പേരുകളിൽ അറിയപ്പെടുന്നത്. ഏതാനും വർഷം മുൻപ് വീശിയടിച്ച് വൻ നാശനഷ്ടങ്ങളുണ്ടാക്കിയ റീത്ത, കത്രീന തുടങ്ങിയ ചുഴലിക്കാറ്റുകളെ നമുക്കറിയാം. അതിനുശേഷം ഫൈലിൻ, ഹെലൻ തുടങ്ങിയ കാറ്റുകളും നമ്മുടെ ഓർമ്മയിലുണ്ട്. ഈ കാറ്റുകളുടെ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ ഇവ വീശിയടിച്ച ഭൂപ്രദേശങ്ങൾ, അവയുടെ സഞ്ചാരപഥങ്ങൾ, ഇവയുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ എന്നിവ നമ്മുടെ മനസ്സിൽ തെളിയും. പണ്ടും നാശനഷ്ടങ്ങൾ വരുത്തിയ കാറ്റുകൾ ഉണ്ടായിരുന്നെങ്കിലും നാം അവയെ ഓർമ്മയിൽ സൂക്ഷിക്കാത്തത് അവയ്ക്ക് പേരില്ലാത്തത് കൊണ്ടാണ്. അത്യാഹിതം സൃഷ്ടിക്കുന്ന കാറ്റുകളെ ഓർത്തു വെക്കാനും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുമാണ് അവയ്ക്ക് പേരിടാൻ തുടങ്ങിയത്. ആദ്യമായി കാറ്റുകൾക്ക് പേരിടാൻ തുടങ്ങിയത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ജീവിച്ചിരുന്ന ഇംഗ്ലീഷ് അന്തരീക്ഷ ശാസ്ത്രജ്ഞൻ ക്ലെമന്റ് റഗെ ആണ്. പേരിടലിൻ്റെ ആധുനിക സമ്പ്രദായം തുടങ്ങിയത് 1953-ൽ അമേരിക്കയിലെ നാഷണൽ ഹരിക്കെയിൻ സെൻ്ററാണ്. ഇപ്പോൾ ഈ സ്ഥാപനം വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ അഥവാ WMOയുടെ കീഴിലാണ്. പേരിടുന്നതിന് WMO ചില മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ചാർട്ട് അനുസരിച്ചാണ് പേരിടൽ. പേര് ചെറുതായിരിക്കണം, കേട്ടാൽ വ്യക്തമായി മനസ്സിലാകണം. ആരുടെയും മതത്തെയോ സംസ്കാരത്തെയോ വ്രണപ്പെടുത്തരുത്, പ്രകോപനമുണ്ടാക്കരുത്. ഇങ്ങനെ പോകുന്നു മാനദണ്ഡങ്ങൾ. പൊതുജനങ്ങൾക്കും പേരുകൾ നിർദ്ദേശിക്കാവുന്നതാണ്.